എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സാറോ. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയ കുക്കിങ്ങാണ്. യെസ്, നമ്മുടെ ചാനലിലിടുന്ന ആദ്യത്തെ കുക്കിങ്ങാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഒരു വെറുതെ ഇന്ന് പോയി രസത്തിന് ഉണ്ടാക്കിയ റെസിപ്പിയാണ്. അപ്പോൾ അവർക്കൊന്നും തോന്നരുത്, ഒരു പേടിയുണ്ട്. ഷീനും ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കലേക്ക് പോകാലോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ആദ്യം വേണ്ടത് ഗോതമ്പുപൊടി. പാത്രത്തിനായിട്ട് ഒരു ചെറിയ ഓട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പൊ ആദ്യം നമ്മൾ ഇതിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ നമ്മൾ വെളിച്ചെണ്ണ അയച്ചു കൊടുക്കുക. ഗോതമ്പാണ് വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ വെളിച്ചെണ്ണ അയച്ചു കൊടുത്തിട്ട് നമ്മൾ കൈനൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ നടുവിലേക്ക് വെള്ളം ഒഴിക്കുക. കൂടിപ്പോയാൽ പിന്നെ ഗോതമ്പൊടി എടുക്കേണ്ട കാര്യം. ഇത്തിരി ഇത്തിരി ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതേപോലെ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി അതിന് മുമ്പ് മസാല ഉണ്ടാകണം. ആ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ അപ്പം നമ്മൾ പച്ചമുളക് എടുത്തിട്ട് നമ്മൾ വളരെ ഇത് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ആ അച്ചിങ്ങയും കൂടി അതിൻ്റെ ഒപ്പം നമ്മൾ അരിയണം. അച്ചിങ്ങ ഞാൻ വെറുതെ ഇതെടുക്കണം, ഓപ്ഷണലാണ് അച്ചിങ്ങ. കുരുമുളക് വേണം, പിന്നെ കുരുമുളകും നമ്മൾ പിന്നെ അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ട് കുഞ്ഞുങ്ങനെ നമ്മൾ അച്ചിങ്ങ വളരെ ഇതായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ വളരെ എന്ന് വെച്ചാൽ നമ്മൾ മുളക് വളരെ ചെറുതായിട്ട് അരിയണം. അല്ലെങ്കിൽ നമുക്ക് മുളക് വലുതായിട്ട് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എരിയുമായിരിക്കും. അപ്പോൾ മുളക് എന്തായാലും ചെറുതായിട്ട് അരിയണം, ബാക്കിയൊന്നും ചെറുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഉള്ളി വേണം. ആ ഉള്ളി എടുത്തിട്ട് ഉള്ളി അല്ലായാലും സവാള ആയാലും മതി. അപ്പോൾ ഉള്ളിയുടെ തൊലി കളഞ്ഞെടുക്കണം. ഉള്ളിയുടെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം അത് നമ്മൾ ഇതേപോലെ വട്ടരിഞ്ഞിട്ട് വളരെ ഇപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ അതേപോലെ തന്നെ വളരെ കുഞ്ഞതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. നമ്മൾ എന്താ പറയുക, വളരെ ചെറുതായിട്ട് നമ്മൾ അത് അരിഞ്ഞെടുത്തിട്ട് രണ്ടെണ്ണം കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. വളരെ ചെറുതായിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. എത്ര ചെറുതായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതും നമുക്ക് ഇതേപോലെ അറിയാം. മുളക് കൂടുതൽ എടുക്കണം എന്നില്ല, മുളക് കുറച്ചെടുത്താൽ മതി. ഒരു മുളകിൻ്റെ ഹാഫ് ആയാലും മതി. വീട്ടിൽ കുറേ പേരുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മുളകൊക്കെ എടുക്കാം. മുളക് കുറച്ച് മതി നമുക്ക്. അതൊന്നും ഇത് ചെയ്യുക. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഗോ ടു അതേപോലെ നമ്മൾ 50 സബ്സ്ക്രൈബേഴ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എന്നിട്ട് നമ്മൾ അത് വളരെ എല്ലാം കൂടി ചേർത്തിട്ട് ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് തന്നെ നമ്മൾ എങ്ങനെടുക്കാണ്. 50 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരുന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തു വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇത് വളരെ വളരെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ആവശ്യത്തിന് ഉപ്പ് എടുക്കാം. ഇത് എന്താ എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് പോയിട്ട് നിന്നിട്ട് മിക്സ് ചെയ്യാം. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപ്പ് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുരുമുളക് പോകും. കുരുമുളക് കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് കൂടി നമുക്ക് ഇനി ആവശ്യമുണ്ട്. കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കളറിനും പിന്നെ എരിവിനും കുറച്ച്
കുരുമുളകുണ്ടെങ്കിൽ ഒരു കളറിന് വേണ്ടി ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യാം. ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇടാം. ഞാൻ ജസ്റ്റ് ഒരു കളർ കാശ്മീരി ചില്ലി പൗഡറാണ് നാപ്പിൽ ഇടുന്നത്. അതും ആവശ്യത്തിന് ഇട്ടതിന് ശേഷം കടച്ചു വയ്ക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ഈ ഒരു പരിപാടിയിൽ കിട്ടും. പിന്നെ നമ്മുടെ ജീരകപ്പൊടി, പിന്നെ വേറൊരു പാത്രം കൂടി മിക്സ് ചെയ്യാം. ഇതേപോലെ ഇരിക്കണം, മിക്സ് ചെയ്യാം. മസാല ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മസാല. എന്നിട്ട് നമ്മളിത് മാറ്റി വയ്ക്കാം. അപ്പൊ നമ്മൾ ആദ്യം പാന് എടുക്കുക. എന്നിട്ട് നമ്മൾ മാനുവലിലേക്ക് ഇട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട ഒരു മുട്ടയുണ്ട്, മുട്ട എടുക്കാം. അപ്പം നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ ആണ് മുട്ട എടുത്ത് അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിക്കാം. മത്സ്യ രൂപത്തിലല്ല കേട്ടോ, ഞാൻ പ്രത്യേകം പറയാം. എന്നിട്ട് നമുക്ക് ചെല്ലം കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ഇതിൽ പകുതി വേവാകുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മസാല ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാല എല്ലാ ഇടത്തേക്കും സ്പ്രെഡ് ആവുന്ന രീതിയിൽ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് എല്ലായിടത്തേക്കും പിടിക്കാൻ പറ്റണ രീതിയിൽ നമ്മൾ നന്നായിട്ട് ചെത്തി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ആദ്യം നമ്മൾ കുഴച്ച് വെച്ചിരുന്നതിൽ അന്ന് ഈ ഒരു പരുവത്തിലായിരിക്കും. കയ്യിൽ വെളിച്ചെണ്ണ വെക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ അതിൻ്റെ കുറച്ചെടുക്കാം. കുറച്ച് അടിയുടെ കുറച്ച് എടുക്കാം. ആ നമുക്ക് ഈ ഒരു ഇതിൽ മേഖല നമ്മൾ ഇതായിട്ട് നമ്മൾ നല്ല ഇതാക്കി എടുക്കാം. ഒരു പകുതി വേവ് കുറച്ചും കൂടി നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്ത് ായി കിട്ടും. മുട്ട എടുത്തിട്ട് ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഓരോ മുട്ടയാണ് എടുത്തത്. അപ്പോൾ ഇത് മൊത്തം ചെയ്തപ്പോൾ ബാക്കിയൊന്ന് ഇത് രണ്ടെണ്ണം ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഇത് ഭയങ്കര ഇതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്വന്തം മുന്നാസ് വ്ളോഗ് ഉണ്ടാക്കിയതാണ്. മുന്നാസ് വ്ളോഗിൻ്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഇത് വറുത്തെടുക്കാം. ഇത് ബാക്കി കുറച്ച് മുട്ട വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം, നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുക്കുക. ഈ ഇത് ആ ഇത് മതി. ഈ ഒരു പരുവത്തിൽ എടുക്കുക. ഇത് പാൻ വേണം കൂട്ടിയിട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ എണ്ണ ചൂടായുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഐശ്വര്യമായിട്ട് നമ്മുടെ ചെറുതനായിട്ട് ഇട്ട് കൊടുക്കുക. അയ്യോ എണ്ണ ചൂടായില്ലേ.
ആദ്യമൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ടപ്പോൾ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ മെറ്റി കയ്യിൽ എവിടെയാന്ന് ആർക്കറിയാം. വീട് ഇവിടെ ഇക്കാക്കാന്നും പറഞ്ഞോണ്ട് ഫസ്റ്റ് റൗണ്ട് ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ സെക്കൻഡ് റൗണ്ട് നമുക്ക് ഈ എട്ട് കാലിൽ നിന്ന് തന്നെ തുടങ്ങാം. സൂക്ഷിച്ചിടണം, കൈ കൊള്ളാണ്ട് നോക്കണം. അതാണ് ഞാനിവിടെ ട്രിക്ക് ഉപയോഗിക്കണം. അപ്പം നമ്മുടെ ട്രിക്ക് ഇവിടെ സക്സസ്ഫുള്ളി വർക്ക്ഡ് ആൻഡ് സോ കമ്പിനേഷൻ ആൻഡ് നമ്മുടെ ബൂംബാങ് എന്ന് അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ? ബൂംബാങ് നമ്മുടെ ഒരു കുക്കിംഗ് ചാനൽ. അപ്പോൾ നല്ലൊരു സാധനം തന്നെയായിരുന്നു. അപ്പോൾ സെയിലിൽ നിൽക്കുന്ന തന്നെ അനിയനാണ്. അതിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ സ്വന്തം മുന്നേ സ്ലോപ്പിംഗ് ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ എല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ സാധനം വളരെ കൊള്ളായിരുന്നു. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ മയോണൈസ് സോസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു തന്നെയായിരുന്നു എൻ്റെ ഒരിത്. പിന്നെ കഴിച്ച അനിയനവരൊക്കെ പറഞ്ഞാൽ നന്നായിട്ടുണ്ടെന്നാണ് മനസ്സിലായത്. നമുക്ക് അവരുടെ ഫീസ് ആണെന്ന് തന്നെ അറിയാമല്ലോ. മൈക്കിന് ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യണത്. വളരെ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. നമ്മൾ 41 സബ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.